താനൂർ സംഭവത്തിലെ ജയിൽ പീഡനത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവ്. നാലു പ്രതികളെ ജയിലിനുള്ളിൽ മർദ്ദിച്ചെന്നാണ് ആരോപണം. കസ്റ്റഡിയിലിരിക്കെ മരിച്ച താമിർ ജിഫ്രിക്കൊപ്പം പോലീസ് പിടികൂടിയതാണ് മറ്റ് നാലുപേരെയും. ജോഷി കുര്യൻ ചേർന്നു. ജോഷി, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ പോലീസ് കസ്റ്റഡിയിൽ വെച്ചോ പദ്ധതി ജയിലിൽ വെച്ചോ മർദ്ദനമേറ്റു, ഇവർക്ക് മർദ്ദനമേറ്റു എന്ന ആരോപണം ഉയർന്നു. ഇതിൽ ജയിലിനുള്ളിൽ വെച്ചോ മർദ്ദനമേറ്റ മൻസൂർ എന്നയാളുടെ പിതാവാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ പോലീസ് കസ്റ്റഡിയിലിരിക്കെ മർദ്ദനത്തിനിരയായി മരിച്ചു എന്ന ആക്ഷേപം ഉയർന്ന സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത നാലുപേരാണ് ഇവർ. ജയിലിനുള്ളിൽ വെച്ച് ഇവർ അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ തങ്ങൾ ഇത്തരത്തിൽ മയക്കുമരുന്ന് കൈവശം വെച്ചു എന്ന് എഴുതിത്തരാൻ ഇവരോട് ആവശ്യപ്പെടുകയും തുടർന്ന് മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപക്കാരിൽ. പോലീസും അവിടെ പ്രത്യേക സ്ക്വാഡിനും ഇത് ഈ സംഭവത്തിൽ പങ്കുണ്ട് എന്നും ഈ ഹൈക്കോടതിയിലെ ഹർജിയിലുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതേക്കുറിച്ച് ജയിലിനുള്ളിൽ വെച്ച് നടന്ന ഈ മർദ്ദനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സംഭവത്തെക്കുറിച്ച് പരിശോധിക്കാനും അന്വേഷിക്കാനും ജയിൽ ഡി ജി പിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ പുരോഗതി ഹൈക്കോടതി അറിയിക്കണം. ഒക്ടോബർ 4 വീണ്ടും ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഇക്കാര്യം ഈ റിപ്പോർട്ട് കൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ നടപടികൾ അവസാനിപ്പിച്ചത്. ശരി, ജോഷി കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.